നമസ്കാരം, ശ്യാം വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. +1 പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് +1 ട്രയൽ അലോട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ട്രയൽ അലോട്ട്മെൻറ്റ് ലഭിച്ചവർ എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, ലഭിക്കാതെ പോയ വിദ്യാർത്ഥികൾ എന്തെല്ലാം മാറ്റങ്ങളാണ് അവരുടെ ആപ്ലിക്കേഷനിൽ വരുത്തേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് വളരെ ഡീറ്റെയിൽഡായിട്ട് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു ചാനലാണ്, എഡ്യൂക്കേഷൻ ചാനലാണ് ശ്യാം വ്ളോഗ്സ്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കാതെ ഇരിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 2022 +1 പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് ഇന്ന് രാവിലെ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ട്രയൽ അലോട്ട്മെൻറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശമാക്കുന്നത് എന്നുള്ളത് നമ്മൾ വ്യക്തമായി അറിഞ്ഞിരിക്കണം. നമുക്കറിയാം, എല്ലാ വർഷങ്ങളിലും ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റിനും മുൻപായിട്ട് ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് നടത്താറുണ്ട്. പൊതുവെ നടത്തുന്ന ഒരു അലോട്ട്മെൻറ്റാണ് ട്രയൽ അലോട്ട്മെൻറ്റ്. അത് +1 പ്രവേശനമായാലും ഡിഗ്രി പ്രവേശനമായാലും PG പ്രവേശനമായാലും എല്ലായിടത്തുമുള്ള ഒരു സംവിധാനമാണ് ട്രയൽ അലോട്ട്മെൻറ്റ്. ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടി അല്ലെങ്കിൽ ആ സ്കൂളിൽ നമുക്ക് അഡ്മിഷൻ ലഭിച്ചു എന്നല്ല അത് അർത്ഥമാക്കുന്നത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമുക്ക് ഒന്നാമത്തെ ഓപ്ഷനിൽ ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ആ സ്കൂളിൽ ആ ഓപ്ഷനിൽ അഡ്മിഷൻ ലഭിച്ചു എന്നല്ല അതിനർത്ഥം. ഇത് വെറും ഒരു ട്രയലാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതായത് ഇതുവരെ അപേക്ഷിച്ചിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയും കണക്ക് വെച്ചിട്ട് അവർ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ സോഫ്റ്റ്വെയർ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കണക്ക് കൂട്ടി എടുക്കുന്ന അലോട്ട്മെൻറ്റാണ് ട്രയൽ അലോട്ട്മെൻറ്റ്. ഇതൊരു സാധ്യതാ അലോട്ട്മെൻ്റ് ആണ്. അതായത് ഒന്നാമത്തെ ഓപ്ഷനിൽ ലഭിച്ച വിദ്യാർത്ഥികൾ, ട്രയൽ അലോട്ട്മെൻറ്റ് ഒന്നാമത് വെച്ച ഓപ്ഷനിൽ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് അതേ ഓപ്ഷൻ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടണമെന്നില്ല. കാരണം എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികളും അവരുടെ ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കുകയും അവരുടെ ഓരോ സ്കൂളിലെ റാങ്കും ആ സ്കൂളിലെ ലാസ്റ്റ് റാങ്കുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ട് ഓപ്ഷനുകൾ ഇനിയും മാറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും 100% നമുക്ക് പറയാൻ സാധിക്കില്ല ട്രയൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് അതേ സ്കൂളിൽ അതേ ഓപ്ഷന് തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടണമെന്ന് യാതൊരുവിധ നിർബന്ധമില്ല. എന്നാൽ ഒരു 90% സാധാരണഗതിയിൽ അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. കാര്യം ഇതുവരെ അപേക്ഷിച്ചിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയും ഡീറ്റെയിൽസ് വെച്ചുകൊണ്ട് അവരുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ കാര്യങ്ങളും പരിഗണിച്ചിട്ടാണ് ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഇതുവരെ അവരുടെ കയ്യിലുള്ള ഡേറ്റാബേസ് വെച്ചിട്ടാണ് ഇത്തരത്തിലൊരു ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്, ലഭിക്കാത്ത വിദ്യാർത്ഥികൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സും ഇഷ്ടപ്പെട്ട സ്കൂളുമാണോ ലഭിച്ചിട്ടുള്ളത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ നമ്മൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ പല സ്കൂളുകളിലായിട്ട് പല സ്ട്രീമുകളിൽ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ഓപ്ഷനിൽ തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളായിരിക്കുമല്ലോ നിങ്ങൾ ഒന്നാമത്തെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൽ ഇഷ്ടപ്പെട്ട കോഴ്സ് തന്നെയാണോ ഒന്നാമത്തെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ ഒന്നാമത്തെ ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്ന സ്കൂളിൽ അതേ സ്കൂൾ തന്നെയാണ് ട്രയൽ അലോട്ട്മെൻറ്റിൽ ലഭിച്ചത് എങ്കിൽ ഒരു 90% സാധ്യതയും നിങ്ങൾക്ക് അതേ സ്കൂളിൽ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഒന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത സ്കൂളാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത സ്കൂളോ ഓപ്ഷനോ ആണ് നിങ്ങൾ ഒന്നാമത്തെ ഓപ്ഷനായിട്ട് കൊടുത്തിരിക്കുന്നത്, അതാണ് നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റിൽ ലഭിച്ചിരിക്കുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യേണ്ടതുണ്ട്. കാര്യം നിങ്ങളുടെ ഒന്നാമത്തെ ഓപ്ഷൻ ട്രയലിൽ വന്നു കഴിഞ്ഞാൽ 90% ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും ആ ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് അതിന് മുകളിൽ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നിർബന്ധമായി നിങ്ങൾ ആ സ്കൂളിൽ തന്നെ അഡ്മിഷൻ എടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓപ്ഷൻ തന്നെയാണോ, ഇഷ്ടപ്പെട്ട സ്കൂൾ തന്നെയാണോ ഒന്നാമത്തെ ഓപ്ഷനായി കൊടുത്തിരിക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ആപ്ലിക്കേഷൻ അയക്കാൻ ചെല്ലുന്ന സമയത്ത് ചില കഫേ കേന്ദ്രങ്ങൾ നമ്മളോട് പറയും നമുക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻസ് താഴെ വെക്കണമെന്ന് പറയുന്ന ഒരു പ്രവണതയുണ്ട്. അങ്ങനെയല്ല, നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള ഓപ്ഷൻസും സ്കൂളുകളും വേണം നിങ്ങൾ ആദ്യ സ്ഥാനങ്ങളിൽ വെക്കാൻ. ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും സ്ഥാനങ്ങളിലേക്ക്. ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ നിങ്ങൾക്ക് ലഭിച്ചുവെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളോ ഇഷ്ടപ്പെട്ട ഓപ്ഷനോ ആണ് ലഭിച്ചിരിക്കുന്നതെങ്കിൽ, അതാണ് ഒന്നാമത് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ യാതൊരുവിധ മാറ്റങ്ങളും ആപ്ലിക്കേഷനിൽ ഓപ്ഷൻ്റെ ഭാഗത്ത് വരുത്തേണ്ടതായിട്ടില്ല. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് എങ്കിൽ പോലും ഒരൊറ്റ തവണ മാത്രമേ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സൈറ്റിൽ കയറി നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയതിന് ശേഷം എഡിറ്റ് ആപ്ലിക്കേഷൻ എന്ന ടാബ് വഴി നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പേഴ്സണൽ വിവരങ്ങൾ, അക്കാഡമിക് വിവരങ്ങൾ, നിങ്ങളുടെ ഓപ്ഷനുകൾ, നിങ്ങൾ വെച്ചിട്ടുള്ള ഓപ്ഷനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിങ്ങൾക്ക് മാറ്റി വെക്കാനുള്ള സൗകര്യമാണ് ഇവിടെ ഏർപ്പെടുന്നത്. ശ്രദ്ധിക്കുക, ഒറ്റവട്ടം മാത്രമേ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ കിട്ടിയ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർ ആ സ്കൂളിൽ സംതൃപ്തരാണെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. ഇനി താഴേട്ടുള്ള ഓപ്ഷനിലാണ് കിട്ടിയിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ 5ാമത്തെ ഓപ്ഷനാണ് വെച്ചിരിക്കുന്ന ഓപ്ഷനാണ് നിങ്ങൾക്ക്
ട്രയൽ അലോട്ട്മെൻറ്റിൽ ലഭിച്ചത് എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ 4, 3, 2, 1 നിങ്ങൾക്ക് മുമ്പിലേക്ക് കിടപ്പുണ്ട്. ആ ഓപ്ഷനുകളിലെല്ലാം നിങ്ങൾക്ക് താല്പര്യമുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്കൂളുകളും കോഴ്സുകളുമാണോ ഉള്ളത് എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് നിങ്ങളുടെ ഓരോ സ്കൂളിലെ റാങ്ക് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നോക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഓരോ സ്കൂളും ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ റാങ്ക് എത്രാമതാണ്, നിങ്ങളവിടെ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രകാരം നിങ്ങൾ എത്രാം റാങ്കിലാണ് അവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ആ സ്കൂളിൽ ലാസ്റ്റ് റാങ്ക് വന്നിരിക്കുന്ന ആർക്കാണ്. അതായത് നിങ്ങളിപ്പോൾ ഒരു സ്കൂളെടുത്ത് പരിശോധിക്കുമ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങളുടെ 4ാമത്തെ ഒരു ഓപ്ഷൻ വെച്ച സ്കൂളെടുത്ത് പരിശോധിക്കുമ്പോൾ ആ സ്കൂളിലെ ലാസ്റ്റ് റാങ്ക് 200ാമത് വന്ന ആൾക്കാണ് ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് കിടക്കുന്നതെങ്കിൽ അതിനർത്ഥം ട്രയൽ അലോട്ട്മെൻറ്റിൽ 200ാമത് ആ റാങ്കിൽ വന്ന ആൾ വരെയുള്ള ആളുകൾക്കാണ് ആ സ്കൂൾ അലോട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ റാങ്ക് 225 ആണെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വളരെ സാധ്യത കൂടുതലാണ് ആ സ്കൂളിലേക്ക്. അപ്പോൾ ഇത്തരത്തിൽ ലാസ്റ്റ് റാങ്കും നിങ്ങളുടെ റാങ്കും തമ്മിൽ പല സ്കൂളുകളുടെയും ഒത്തു നോക്കിയിട്ട് നിങ്ങൾക്ക് ഓപ്ഷനുകൾക്കകത്ത് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്നതാണ്. ഇനി ട്രയൽ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്കൂളിലും ട്രയൽ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾ ഒരിക്കലും നിരാശരാകേണ്ട ആവശ്യമില്ല. കാരണം ഇത് ട്രയൽ അലോട്ട്മെൻ്റ് ആണ്, ഒരിക്കലും ഇതൊരു അഡ്മിഷൻ പ്രോസസ്സ് അല്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് മുൻപായിട്ടുണ്ടെന്ന ഒരു ട്രയൽ മാത്രമാണിത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് മുമ്പ് നിങ്ങൾക്കും ശ്രദ്ധിക്കേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയതിന് ശേഷം ഓരോ സ്കൂളിലെയും ലാസ്റ്റ് റാങ്കും നിങ്ങളുടെ റാങ്കും എത്രമാത്രം വ്യത്യാസമുണ്ട് എന്ന് നോക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ലാസ്റ്റ് റാങ്കും നിങ്ങളുടെ റാങ്കും തമ്മിലുള്ള വ്യത്യാസം കുറഞ്ഞു നിൽക്കുന്ന സ്കൂളുകൾ വേണം നിങ്ങൾ കൊടുക്കാൻ വേണ്ടി. ഫോർ എക്സാമ്പിൾ ഒരു സ്കൂളിലെ ലാസ്റ്റ് റാങ്ക് 200 നിങ്ങളുടെ റാങ്ക് അവിടെ 400 ആണെങ്കിൽ അവിടെ നിങ്ങൾക്ക് സാധ്യത കുറവാണെന്നും, നിങ്ങളുടെ ലാസ്റ്റ് റാങ്ക് 200 നിങ്ങളുടെ റാങ്ക് ഒരു 250, 300 അകത്താണെങ്കിൽ അവിടെ നിങ്ങൾക്ക് സാധ്യത കൂടുതലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത്തരത്തിൽ നോക്കിയിട്ട് നിങ്ങളുടെ ഓപ്ഷനുകളിൽ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ നിങ്ങൾക്ക് വരുത്താവുന്നതാണ്. ഒരുപക്ഷെ അങ്ങനെ ക്രമീകരണങ്ങൾ വരുത്തുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളും ഇഷ്ടപ്പെട്ട കോഴ്സുകളും നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളുകളും ഓപ്ഷനുകളും തന്നെ ആദ്യത്തെ ഓപ്ഷനുകളായിട്ട് നിലനിർത്തിയിട്ട് വേണം നിങ്ങൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി. എന്തെങ്കിലും സംശയം ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കമൻറ്റ് സെക്ഷൻ വഴി ഞങ്ങളോട് ആവശ്യപ്പെടുന്നതാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് വീഡിയോസ് +1 അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ചാനലിൽ ലഭ്യമാകുന്നതാണ്. എല്ലാ വിദ്യാർത്ഥികളും ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക.